ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വർഷം ഇൻവെസ്റ്റേഴ്സിനെ ഏറ്റവും നിരാശപ്പെടുത്തിയ ഒരു സെക്ടറായിരുന്നു കെമിക്കൽ സെക്ടർ. കോവിഡ് മൂലവും മറ്റ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണവും ചൈനയിൽ ഈ സ്പെഷ്യാലിറ്റി കെമിക്കൽ ഉൽപ്പാദനത്തിൽ വന്ന തകർച്ച, അത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ കമ്പനികൾക്ക് വൻ ഡിമാൻഡ് ഉണ്ടാക്കുകയുണ്ടായി. അപ്പോൾ ആ കാലഘട്ടം, അതായത് 2021-22 കാലഘട്ടത്തിൽ ഇന്ത്യയിലെ കെമിക്കൽ സ്റ്റോക്കുകളിൽ വൻ റാലിയാണ് ആ സമയത്ത് നടന്നത്. അതായത് കെമിക്കൽ സ്റ്റോക്കുകളിൽ ഒരു സുവർണകാലമായിരുന്നു അത്. അതുകൂടാതെ സർക്കാർ വൻതോതിലുള്ള പിന്തുണ ഇത്തരം കമ്പനികൾക്ക് നൽകുകയും PLI സ്കീം പോലെയുള്ള സംഭവങ്ങൾ കൊണ്ടുവരികയും അങ്ങനെ പല പുതിയ കമ്പനികൾ ഉടലെടുക്കുകയും നിലവിലുള്ള കമ്പനികൾ വൻതോതിൽ CapEx വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു അത്. കൂടാതെ ആ കാലഘട്ടത്തിൽ പുതിയ പല കമ്പനികളും IPO വഴി മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുവാനും ആ ഒരു സുവർണ അവസരം അവർ ഉപയോഗിച്ചു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിലായി കെമിക്കൽ സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഒരു ഡൗൺ ട്രെൻഡാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൻ്റെ കാരണങ്ങൾ പലതും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണെങ്കിലും ആ ഇത്തരം സ്റ്റോക്കുകൾ ഈ തകർച്ചയിലേക്ക് പോകാനുള്ള കാരണങ്ങളും അതുകൂടാതെ ഈ സ്റ്റോക്കുകൾ നമ്മൾ എങ്ങനെ സമീപിക്കണമെന്നും അതുപോലെ ഇനിയൊരു തിരിച്ചുവരവ് ഈ സ്റ്റോക്കുകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ബാർഫോറയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്ക്രീനർ സൈറ്റിലെ ഡാറ്റ പ്രകാരം 180 കമ്പനികളാണ് നമുക്ക് ഈ കെമിക്കൽ കമ്പനികൾ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ട് ലിസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് അതിൽ കാണുക. ഇവയൊക്കെ തന്നെ സ്പെഷ്യാലിറ്റി സെക്ടറിലെ വിവിധ സെഗ്മെൻറ്റിൽപ്പെട്ടതാണ്. ഉദാഹരണത്തിന് പിഡിലൈറ്റിൻ്റെ ഉൽപ്പന്നങ്ങളും ദീപക് നൈട്രേറ്റിൻ്റെയും ഉൽപ്പന്നങ്ങൾ വ്യത്യാസമാണ്. വിവിധ വ്യവസായങ്ങൾക്ക് ആവശ്യമുള്ള വിവിധ മേഖലയിലുള്ള കെമിക്കൽസാണ് ഇവർ ഉൽപ്പാദിപ്പം. ഇപ്പോൾ ദീപക് ഫെർട്ടിലൈസർ എന്ന് പറയുന്ന കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നതല്ല, ഫൈൻ ഓർഗാനിക്സ് എന്ന് പറയുന്ന കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന സ്പെഷ്യാലിറ്റി കെമിക്കൽ. അപ്പോൾ വിവിധ മേഖലയിലുള്ള ഇത്തരം സ്പെഷ്യാലിറ്റി കെമിക്കൽ ആണെങ്കിലും ഈ കമ്പനികളൊക്കെ നേരിടുന്ന ആ ഒരു പ്രശ്നങ്ങളെല്ലാം ബേസിക്കലി ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധ പോകുന്നത്. ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള ഡൗൺ ട്രെൻഡിൻ്റെ കാരണം ഓരോ സെഗ്മെൻറ്റിലും വ്യത്യസ്തമാണ്. ജനറലായ ചില കാരണങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്ന് ഈ സ്ലോ ഡൗൺ ഇൻ ഡിമാൻഡാണ്. അതായത് മൊത്തത്തിൽ ഇതിൻ്റെ ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ സപ്ലൈ വല്ലാതെ വർദ്ധിച്ചു. സപ്ലൈ വർദ്ധിക്കാനുള്ള കാരണം ചൈനയിലുണ്ടായിട്ടുള്ള കോവിഡ് അൺലോക്കിംഗ് ആണ്. ഇപ്പോൾ ചൈനയിൽ ഈ കോവിഡ് അൺലോക്കിംഗ് കാരണം അവിടുത്തെ കമ്പനികൾ പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ടാവാം. കൂടാതെ അവരുടെ കയ്യിൽ കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കുകൾ അവർ വൻതോതിൽ ചെറിയ വിലയിൽ കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് അധികകാലം അവർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് ആ ടെമ്പററി ആയിട്ടുള്ള ആ ഒരു സപ്ലൈ വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ കമ്പനികൾക്ക് കയറ്റുമതി ഓർഡറുകൾ കുറഞ്ഞിട്ടുണ്ടാവാം. കൂടാതെ അമേരിക്കയിലും യൂറോപ്പിലേക്ക് ഉണ്ടായിട്ടുള്ള എക്കണോമിക് റിസഷൻ, അതും ഒരു പ്രധാന കാരണമായിട്ട് ഇതിനെ വർദ്ധിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹൈ ഇൻവെൻ്ററിയാണ്. അതായത് ഓവർ പ്രൊഡക്ഷൻ കാരണം ഈ സ്റ്റോക്കുകൾ കുന്നുകൂടിയപ്പോൾ അതിനാനുപാതികമായിട്ടുള്ള ഡിമാൻഡ് മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടന്നില്ല. അത് കാരണം ഈ സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യുകയും അത് കാരണം ഈ കമ്പനിയുടെ മൊത്തത്തിലുള്ള എക്സ്പെൻസ് വർദ്ധിക്കുകയും അതിനൊക്കെ റവന്യൂ ഇല്ലാതിരിക്കുകയും ചെയ്തതും മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഇതിൻ്റെ പ്രോഫിറ്റബിലിറ്റിയെ അത് വല്ലാതെ ബാധിച്ചു. കൂടാതെ ഈ മാർജിൻ കംപ്രഷൻ, അതായത് നമുക്ക് ക്രൂഡ് ഓയിൽ വിലയിൽ സംഭവിച്ചിട്ടുള്ള വളറ്റിലിറ്റി, നമുക്കറിയാം കെമിക്കൽ സെക്ടറിലെ ഒരു പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തുവാണ് ഈ പറയുന്ന ക്രൂഡ് ഓയിൽ. അപ്പോൾ ക്രൂഡ് ഓയിൽ ഉണ്ടായിരുന്ന ഈ വിലയിലുണ്ടായിരുന്ന ഫ്ലക്ച്വേഷൻസ് അത് ഈ സെക്ടറിനെ വല്ലാതെ ബാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ റഷ്യ ഉക്രൈൻ വാറിൻ്റെ സമയത്തൊക്കെ വൻതോതിലുള്ള ഈ ഫ്ലക്ച്വേഷൻ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ അത് ഏകദേശം സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ പ്രൊഡക്ഷൻ നടന്ന കാലഘട്ടത്തിലൊക്കെ ഇതിൻ്റെ ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിച്ചത് സ്വാഭാവികമായിട്ടും ഈ ഓപ്പറേഷൻ പ്രോഫിറ്റ് മാർജിനിൽ വൻതോതിലുള്ള നഷ്ടം ഈ കമ്പനികൾക്ക് ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഈ മറ്റ് എനർജിയിലുണ്ടായിട്ടുള്ള കോസ്റ്റുകൾ, ഇപ്പോൾ ഫ്യൂവൽ കോസ്റ്റ്, ഇപ്പോൾ ഉദാഹരണത്തിന് കോളാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ കമ്പനികൾ അവരുടെ ഈ കെമിക്കൽ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഇന്ധനം, അതായത് ഈ ബോയിൽ ചെയ്യുക പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന കോളാണ് ഏറ്റവും പ്രധാനമായിട്ട്. അപ്പോൾ ഈ കോളിൻ്റെ വില വർദ്ധിച്ചത് കൂടാതെ അതിൻ്റെ ലഭ്യത കുറഞ്ഞതും ഇവർക്ക് പ്രശ്നങ്ങൾ. അത് കാരണം ഇവർക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വന്നു, അത് കാരണം കോസ്റ്റ് വർദ്ധിച്ചു. കൂടാതെ വേറെ ആൾട്ടർനേറ്റീവ് ഫ്യൂവലുകൾ ഇവർ തേടിപ്പോയി, അതും വില വർദ്ധിക്കാൻ മറ്റൊരു കാരണമായി. ഇങ്ങനെ മൊത്തത്തിൽ ഇവരുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിലുള്ള കോസ്റ്റ് എനർജിയിലും വർദ്ധിച്ചു. കൂടാതെ ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കോവിഡിന് ശേഷം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അത് ഈ ഷിപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഷിപ്പിംഗ് ചാർജസ് ആയാലും അതുപോലെ ഫ്രൈറ്റ് ചാർജസ്, ഏത് കരമാർഗമായാലും വ്യോമമാർഗമായാലും അതൊക്കെ വർദ്ധിച്ചത് സ്വാഭാവികമായിട്ട് ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും
ഇപ്പോൾ കാര്യങ്ങൾ നോർമലായിക്കൊണ്ടിരിക്കുകയാണ്. പല സ്റ്റോക്കുകളും നല്ല വാല്യുവേഷനിൽ ഇപ്പോൾ അവൈലബിളാണ്. ഒരു ഇൻവെസ്റ്റർ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്റ്റോക്ക് അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ പോയി വാങ്ങലല്ല, അല്ലെങ്കിൽ അതിൻ്റെ റാലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ വാങ്ങുന്നതല്ല ഒരിക്കലും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. അത് ട്രേഡിങ്ങിനൊക്കെയാണ്. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിൻ്റെ നല്ല വാല്യുവേഷനിൽ ആ സ്റ്റോക്ക് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഉള്ള ഈ ലോ വാല്യുവേഷൻ ഒരു നല്ലൊരു അവസരമായിട്ടാണ് പൊതുവെ ഇൻവെസ്റ്റേഴ്സ് കാണേണ്ടത്. പ്രത്യേകിച്ച് ഈ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ വൻകിട ഇൻവെസ്റ്റേഴ്സ്, ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഒക്കെ ഈ ഒരു അവസരമാണ് അവർ കാര്യമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഈ സമയത്ത് ഈ സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യുകയും പിന്നീട് ഒരു റാലി നടക്കുമ്പോൾ അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡൗൺ ട്രെൻഡിൽ നിൽക്കുന്ന പല കെമിക്കൽ സ്റ്റോക്കുകളിലും ഈ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിംഗ് കഴിഞ്ഞ ക്വാർട്ടറിൽ വർദ്ധിപ്പിച്ച കുറേ സ്റ്റോക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അത്തരം ഒരു 10 സ്റ്റോക്കുകളെ നമുക്കിവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റോക്കുകളിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 1% അവരുടെ നിലവിലുള്ള ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചതായിട്ട് കാണും. ഈ 1% എന്ന് പറയുന്നത് നമ്മളത് വളരെ ചെറുതായിട്ട് കാണുമെങ്കിലും 1% വൻകിട ഇൻവെസ്റ്റർ സംബന്ധിച്ചുള്ള കോടികളാണ്. ആ നമ്പർ ഓഫ് ഷെയർസും അത്ര ഉണ്ടാവും. അതിൻ്റെ വാല്യുവേഷൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത ടോട്ടൽ നെറ്റ്വർത്ത് 1% എന്ന് പറയുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യുന്ന അപ്പുറത്തുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും അത്. പല സ്റ്റോക്കുകളിലും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും 1% കൂടുതൽ വർദ്ധിപ്പിച്ച അത്തരം ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ അങ്ങനെ വർദ്ധിച്ച സ്റ്റോക്കുകൾ മാത്രമേ ഞാനിവിടെ പരിഗണിച്ചിട്ടുള്ളൂ. ഇവയിൽ പല സ്റ്റോക്കുകളിലും ഈ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും അവരുടെ ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഒരേപോലെ വർദ്ധിപ്പിച്ച സ്റ്റോക്കുകൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട സ്റ്റോക്കുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകളെ കുറിച്ച് അവിടെ പറഞ്ഞു. ഇവിടെ ഞാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് 1,000 crore താഴെ മാർക്കറ്റ് ക്യാപ്പുള്ള മൈക്രോ ക്യാപ്പ്, നാനോ ക്യാപ്പ് സെക്ടറിലെ കമ്പനികൾ ഇവിടെ ഞാൻ പരിഗണിച്ചിട്ടില്ല. അപ്പം അതും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. കൂടുതൽ റിസ്ക് എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതും പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ കാണുന്നത് വെച്ചാൽ ഗുജറാത്ത് നർമ്മദ വാലി ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ലിമിറ്റഡ് അഥവാ GNFC എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് പ്രധാനമായിട്ടും ഈ ഇൻഡസ്ട്രിയൽ കെമിക്കൽസും ഫെർട്ടിലൈസേഴ്സും ഒക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അതിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നല്ലൊരു ഹോൾഡിംഗ് ഈ സ്റ്റോക്കിലുണ്ട്. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 12,350 crore. കഴിഞ്ഞ ക്വാർട്ടറിൽ 2% ഒരു ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ വർദ്ധിച്ചിട്ടുണ്ട്. എക്സാക്ട്ലി പറയുകയാണെങ്കിൽ 2.13% വർധനമുണ്ട്. കൂടാതെ ഇതിൻ്റെ PE ratio വളരെ കുറവാണ്. 13.34 മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഓൾ ടൈം ഹൈ പ്രൈസ് 912 rupees. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 794 rupees. അതായത് ഒരു 12% കറക്ഷൻ ഏകദേശം ഈ കമ്പനിയിൽ നടന്നിട്ടുണ്ട്. ഇനി നമ്മുടെ 2nd സ്റ്റോക്ക് ടാറ്റ കെമിക്കൽസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ടാറ്റയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു കെമിക്കൽ കമ്പനിയാണ്. പ്രത്യേകിച്ച് ടാറ്റയുടെ ആ EV ecosystem പ്രധാനമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണിത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകൾ ബേസിക് കെമിസ്ട്രിയും സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റുകളും ഒക്കെയാണ്. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് 28,311 crore ഒരു കുറച്ചുകൂടി മിഡ് ക്യാപ്പ് സെഗ്മെൻറ്റിലുള്ള കമ്പനിയാണ്. 1% വർധനവ് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിങ്ങിൽ നമുക്ക് ഈ സ്റ്റോക്കിൽ കാണുകയും കൂടാതെ ഇതിൻ്റെ PE ratio വളരെ കുറവാണ്. 14.26% മാത്രമേ ഉള്ളൂ. ഇത് 1,215 ഇതിൻ്റെ ഹൈ പ്രൈസ് പോയിരുന്നു. ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 1,111 rupees അടുത്താണ്. 8% ഒരു കറക്ഷൻ മാത്രമേ ഈ സ്റ്റോക്കിൽ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇനി അടുത്ത സ്റ്റോക്ക് വിഷ്ണു കെമിക്കൽസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ വിഷ്ണു കെമിക്കൽസ് ലിമിറ്റഡ് പ്രധാനമായിട്ടും അവർ എക്സ്പോർട്ട് ചെയ്യുന്നത് ക്രോമിയം കെമിക്കൽസും ബേരിയം കമ്പൗണ്ട്സ് പോലെയുള്ള കെമിക്കൽസാണ്. ഇത് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി 12 വ്യവസായങ്ങളിലും കൂടാതെ 57 ഫോറിൻ കൺട്രീസിലും ഇവർ എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ വിഷ്ണു കെമിക്കൽസിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 2,317 മാത്രമുള്ള ഒരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ചേഞ്ച് അത് വളരെ അത്ഭുതപ്പെടുന്ന ഒരു ചേഞ്ചാണ്. 6.82, അതായത് ഏകദേശം 7% ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, കൂടുതൽ ഹോൾഡിംഗ് അത് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഏകദേശം 1% സ്റ്റേക്ക് ഇതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് എന്നുള്ള നിലക്ക് മൂന്നാമതായിട്ട് നമ്മളും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കായിരിക്കും വിഷ്ണു കെമിക്കൽസ് എന്ന് പറയുന്ന സ്റ്റോക്ക്. PE 19.36 ആണ്. ഇതിൻ്റെ ഓൾ ടൈം ഹൈ പ്രൈസ് 434 rupees. അവിടെ നിന്ന് ഇപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് 353 rupees നമുക്ക് ഈ സ്റ്റോക്ക് ലഭ്യമാണ്. അതായത് ഏകദേശം ഒരു 18% ഡിസ്കൗണ്ടിലാണ് ഈ സ്റ്റോക്ക് അവൈലബിൾ ആകുന്നത്.
അപ്പോൾ ഈ സ്റ്റോക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കാണെന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തത് ജൂബിലൻ്റ് ഇൻഗ്രേവിയ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ലൈഫ് സയൻസ് പ്രൊഡക്റ്റുകളാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ്. കൂടാതെ ഇവർ നല്ലതുപോലെ ആർ എൻ ഡി റിസർച്ചൊക്കെ നടത്തി ഇന്നൊവേറ്റീവ് സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽ, ന്യൂട്രീഷൻ, അഗ്രോ കെമിക്കൽ, കൺസ്യൂമർ, ഇൻഡസ്ട്രിയൽ ഇങ്ങനെയുള്ള കൺസ്യൂമർ കസ്റ്റമേഴ്സിനൊക്കെ ഈ കെമിക്കൽ സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ് ജൂബിലൻ്റ് ഇൻഗ്രേവിയ. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 7834 ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ചേഞ്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് 2.46% ഹോൾഡിംഗ് അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഫോർ ഇൻവെസ്റ്റേഴ്സിൻ്റെ 0.15% വർധനവും നമുക്കിതിൽ കാണുകയും. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു സ്റ്റോക്ക് എന്ന നിലക്ക് നമ്മൾ തീർച്ചയായും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട മറ്റൊരു സ്റ്റോക്കാണ് ജൂബിലൻ്റ് ഇൻഗ്രേവിയ. ഇതിൻ്റെ പി ഇ റേഷ്യോ 30.28. ഹൈ പ്രൈസ് പോയിട്ടുള്ളത് 878 രൂപയാണ്. എന്നാൽ ഇപ്പോഴത്തെ പ്രൈസ് 491, അതായത് 43.9 അതായത് ഏകദേശം 44% ഒരു കറക്ഷനാണ് ഇപ്പോൾ ഈ സ്റ്റോക്കിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നല്ലൊരു സുവർണാവസരമായിട്ടാണ് ഈ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അടുത്ത സ്റ്റോക്ക് ദീപക് നൈട്രേറ്റ് എന്ന് പറയും, എല്ലാവർക്കും സുപരിചിതമായ ഒരു കമ്പനിയാണ്. ഇവരുടെ ബേസിക്കായിട്ട് ഇവർ ഈ സ്പെഷ്യാലിറ്റി കെമിക്കൽസും പെർഫോമൻസ് പ്രൊഡക്റ്റുകളും കൂടാതെ ഫിനോളിക്സ് മേഖലയിലും കൂടാതെ ഈ നൈട്രേറ്റ്, സോഡിയം നൈട്രേറ്റ്, സോഡിയം നൈട്രേറ്റ് പോലെയുള്ള കെമിക്കൽസിൽ ഒരു മാർക്കറ്റ് ലീഡറാണ് ഈ കമ്പനി. അതിൽ മോണോപ്പൊളി ഉള്ള ഒരു കമ്പനിയാണിത്. ഈ ഗുജറാത്ത് ബേസ്ഡ് ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് 33692 ഒരു മിഡ് ക്യാപ് കമ്പനിയാണിത്. ഇതിൻ്റെ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നത് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് 2.35% അവരുടെ ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പി ഇ റേഷ്യോ 42.20 ആണ്. ഇതിൻ്റെ ഏറ്റവും ഹൈ പ്രൈസ് പോയിട്ടുള്ളത് 3020 രൂപ വരെയാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഇത് കിട്ടുന്നത് 2470 രൂപക്കാണ് ഇതിൻ്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ്. അതായത് ഏകദേശം 18% വരെ കറക്ഷൻ ഇതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി അടുത്ത നമ്മുടെ കമ്പനി ഗുജറാത്ത് ഫ്ലൂറോ കെമിക്കൽസ് ലിമിറ്റഡ് ആണ്. ഇത് പ്രധാനമായിട്ടും ഫ്ലൂറോ പോളിമേഴ്സ്, ഫ്ലൂറോ സ്പെഷ്യാലിറ്റീസ്, പ്രത്യേകിച്ച് ഈ റെഫ്രിജറൻറ്റുകളിൽ ഉപയോഗിക്കുന്ന ഈ ഫ്ലൂറോ കെമിക്കൽസാണ് ഇവർ പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് കൂടാതെ 5 ഗ്ലോബൽ പ്ലെയേഴ്സിൽ ഒന്നാണ് ഈ കമ്പനി, പ്രത്യേകിച്ച് ഈ ഫ്ലൂറോ പോളിമേഴ്സിൻ്റെ മാർക്കറ്റിൽ. ഇവർ യൂറോപ്പ്, അമേരിക്ക, ജപ്പാൻ, ഏഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഈ ഗുജറാത്ത് ഫ്ലൂറോ കെമിക്കൽസിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് 42,511 കോടിയുള്ള ഒരു മിഡ് ക്യാപ് കമ്പനിയാണ്. ഇത് 1.82% ചേഞ്ചാണ് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്റ്റേക്കിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പി ഇ റേഷ്യോ 46.45. ഇതിൻ്റെ ഏറ്റവും ഹൈ പ്രൈസ് പോയത് 4174 രൂപയാണ്. ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 3870 ആണ്. അതായത് ഏകദേശം 7% ഒരു കറക്ഷൻ നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ കഴിയും. നമ്മുടെ അടുത്ത സ്റ്റോക്ക് ആർതി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. ഈ കമ്പനി പ്രധാനമായിട്ടും സ്പെഷ്യാലിറ്റി കെമിക്കൽ, ബെൻസീൻ ബേസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി കെമിക്കലാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നൈട്രോ ക്ലോറോ ബെൻസീൻ, അതുപോലെ ഡൈക്ലോറോ ബെൻസീൻ, അതുപോലെ ഫിനൈൽ ഡയാമൈൻസ്, ന്യൂട്രോട്രോളിവിൻ, അതുപോലെ സൾഫ്യൂരിക് ആസിഡ് തുടങ്ങി 100+ പ്രൊഡക്റ്റുകളുണ്ട്. കൂടാതെ 700+ ഡൊമസ്റ്റിക് കസ്റ്റമേഴ്സും 400+ എക്സ്പോർട്ട് കസ്റ്റമേഴ്സും 60+ രാജ്യങ്ങളിൽ പ്രസൻസൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കെമിക്കൽ കമ്പനിയാണ് ആർതി ഇൻഡസ്ട്രീസ്. USA, യൂറോപ്പ്, ജപ്പാൻ എന്നുള്ള രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രസൻസ് ഉണ്ട്. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 23655 കോടിയാണ്. ചേഞ്ച് നമ്മൾക്കിവിടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിങ്ങിൽ കാണുന്ന ചേഞ്ച് 1.31% ഒരു വർധനമാണ്. പി ഇ റേഷ്യോ 52.99 ആണ്. ഹൈ പ്രൈസ് പോയിട്ടുള്ളത് 1061 രൂപ വരെയാണ്. അവിടെ നിന്ന് ഇപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് കിട്ടുന്നത് 653 രൂപക്കാണ്. അതായത് 38% ഒരു കറക്ഷനാണ് ഈ സ്റ്റോക്കിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പം ഇതും വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട മറ്റൊരു സ്റ്റോക്കാണ്. ഇനി അടുത്ത സ്റ്റോക്ക് പ്രീമിയം എക്സ്പ്ലോസീവ് ലിമിറ്റഡ് ആണ്. ഇവർ പ്രധാനമായിട്ടും ഇൻഡസ്ട്രിയൽ എക്സ്പ്ലോസീവ്സ്, അതായത് പൊട്ടിത്തെറിക്കാൻ ഉപയോഗിക്കുന്ന ഡിറ്റോണേറ്റേഴ്സ് പോലെയുള്ള കാര്യങ്ങളാണ് ഇവരുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഈ മിസൈലുകളിലും അല്ലെങ്കിൽ റോക്കറ്റ് വിക്ഷേപണ സ്ഥലത്തൊക്കെ ഉപയോഗിക്കുന്ന കെമിക്കൽസ്. അപ്പോൾ ഇവരുടെ ഓപ്പറേഷൻ മെയിൻ്റനൻസ് ഈ ശ്രീഹരിക്കോട്ടയിലുള്ള ഈ ISROയുടെ വിക്ഷേപണ കേന്ദ്രത്തിലൊക്കെ ഇവരുടെ പ്രധാനപ്പെട്ട, അതൊക്കെ ഇവരുടെ പ്രധാനപ്പെട്ട ക്ലയൻറ്റാണ്. അപ്പോൾ ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് 1673 കോടിയുള്ള ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇതിൽ ഈ നമ്മുടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ 4% വർധനവും നമുക്ക് കഴിഞ്ഞ ക്വാർട്ടറിൽ കാണാൻ കഴിയും. അതൊരു അത്ഭുതപ്പെടുന്ന ഒരു വർധനമാണ്. കൂടാതെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇതിൽ 0.19% ആണെങ്കിലും അവരും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ
തീർച്ചയായും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കാണ് പ്രീമിയർ എക്സ്പ്ലോസീവ് എന്ന് പറയുന്ന ഈ ഡിഫൻസ് സ്റ്റോക്ക്. കൂടാതെ ഇതിൻ്റെ പി ഇ റേഷ്യോ ഏകദേശം 73.55 ആണ്. ഹൈ വാല്യുവേഷനിലാണ് ഈ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഹൈ പ്രൈസ് വരുന്നത് 1658 രൂപയാണ്. കറണ്ട് മാർക്കറ്റ് പ്രൈസ് 1555 ആണ്. അതായത് ഏകദേശം 7% ഒരു കറക്ഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ സ്റ്റോക്ക് നമ്മൾ വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കറക്ഷന് വേണ്ടി കാത്തു നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ഒന്നും അത് നോക്കുന്നില്ല. അവർ സ്വാഭാവികമായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റോക്ക് തത്വചിന്തൻ ഫാർമ കെമിക്കൽ ലിമിറ്റഡ് ആണ്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട പല ഡൈവേഴ്സിഫൈഡ് പ്രൊഡക്റ്റുകളും ഉള്ള ഡയറക്റ്റിംഗ് ഏജൻസ്, കൂടാതെ ഫേസ് ട്രാൻസ്ഫർ കാറ്റലിസ്റ്റുകൾ, ഇലക്ട്രോലൈറ്റ് സാൾട്ടുകൾ, ബാറ്ററികളൊക്കെ ഉപയോഗിക്കുന്ന, അതുപോലെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലും അഗ്രോകെമിക്കൽ ഇൻ്റർമീഡിയറ്റിനും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റി കെമിക്കൽസിൻ്റെ ഒരു വലിയ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ഉള്ള ഒരു കമ്പനിയാണ് തത്വചിന്തൻ. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 3725 രൂപയാണ്, 75 കോടി രൂപയാണ്. ഇതിൻ്റെ ചേഞ്ച് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് 2.71% ഒരു വർധന നമുക്ക് കാണാൻ കഴിയും. ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ 1.21% വർധന. അപ്പം ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഒരുപോലെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. നന്നായിട്ട് അവരുടെ ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ പി ഇ റേഷ്യോ 75.3, വളരെ ഹൈ പി ഇയിലാണ് ഈ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഹൈ പ്രൈസ് വരില്ല 2978 രൂപയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ 1592 രൂപക്കാണ് ഈ സ്റ്റോക്ക് ഉണ്ടത്. അതായത് ഏകദേശം 46% കറക്ഷൻ നടന്നൊരു സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും അതുപോലെ ഈ ഫോറിൻ ഇൻവെസ്റ്റേഴ്സൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വൻ കറക്ഷൻ നടന്ന സ്റ്റോക്കുകളിലാണ്. അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന് നിയോജൻ കെമിക്കൽസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനി പ്രധാനമായിട്ട് ബ്രോമിൻ, ലിത്യം ബേസ്ഡ് ആയ ഓർഗാനിക്കും ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സും ഒക്കെ നിർമ്മിക്കുന്ന, പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽ അഗ്രികൾച്ചർ മേഖലയിലും എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയിലൊക്കെ ഉപയോഗിക്കുന്ന കെമിക്കൽസ് നിർമ്മിക്കുന്ന കമ്പനിയാണ് നിയോജൻ കെമിക്കൽസ് ലിമിറ്റഡ്. ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് 3888 കോടി രൂപ ഉള്ള ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇവരുടെ ചേഞ്ചസ് നമുക്ക് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൽ കാണുന്നത് 4.36 ഒരു വൻപിച്ച ഒരു വർധനമാണ് അവരുടെ ഹോൾഡിങ്ങിൽ കാണുന്നത്. കൂടാതെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ 0.14% ചെറിയൊരു നേരിയൊരു വർധനവും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ പി ഇ റേഷ്യോയും വളരെ ഹൈ ആണ്, 78.4% ആണ്. ഇതിൻ്റെ ഓൾ ടൈം ഹൈ പ്രൈസ് വരുന്നത് 1934 രൂപ വരെയാണ്. കറണ്ട് മാർക്കറ്റ് പ്രൈസ് 1473 ആണ്. അതായത് 23% ഒരു കറക്ഷനാണ് ഈ സ്റ്റോക്കിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ പരാമർശിച്ച ഈ ഒരു 10 സ്റ്റോക്കുകൾ, ഇത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട, നിർബന്ധമായി ഫോക്കസ് ചെയ്യേണ്ട സ്റ്റോക്കുകൾ. കാരണം കെമിക്കൽ സെക്ടറുകളിൽ ഒരു റാലിയാണ് വരുന്ന വർഷം എല്ലാവരും പ്രതീക്ഷിക്കും. പ്രത്യേകിച്ച് അനലിസ്റ്റുകളൊക്കെ പറയുന്നത് കെമിക്കൽ സെക്ടറിലുള്ള ഒരു റാലിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം അണ്ടർവാല്യൂഡായി കിടക്കുന്ന, അല്ലെങ്കിൽ വളരെയധികം കറക്റ്റ് ചെയ്ത് കിടക്കുന്ന, എല്ലാ സ്റ്റോക്കുകൾ അണ്ടർവാല്യൂഡാണെന്നല്ല, പക്ഷേ വളരെയധികം കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന സ്റ്റോക്കുകൾ സ്വാഭാവികമായിട്ടും, പ്രത്യേകിച്ച് ഈ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ഇൻവെസ്റ്റേഴ്സൊക്കെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഈ സ്റ്റോക്കുകളിലുള്ള ഒരു ഫ്യൂച്ചർ റാലിയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊരു ബൈങ് ഓർ സെല്ലിങ് റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്തുകൊണ്ട് ഓരോ ചലനങ്ങളും വാച്ച് ചെയ്തുകൊണ്ട് നിങ്ങളുടേതായ തീരുമാനം സ്വയം പഠിച്ചുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു നെക്സ്റ്റ് ടൈം വിത്ത് അനദർ വീഡിയോ.